ഹായ് ഫ്രണ്ട്സ്, ഉമ ബ്യൂട്ടി ഷോപ്പിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ ഉമാകൃഷ്ണൻ. ഇന്ന് ഞാനൊരു മോട്ടിവേഷൻ ടിപ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവർക്കും അറിയാം, ഞാൻ ഹെൽത്ത് ടിപ്സ് അതുപോലെ ബ്യൂട്ടി ടിപ്സും ഒക്കെ ഞാൻ പോസ്റ്റ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ മോട്ടിവേഷൻ ടിപ്സ്. മോട്ടിവേഷൻ ടിപ്സ് എന്ന് പറയുമ്പോൾ കുട്ടികളുടെ പഠന വൈകല്യം, അതുപോലെ കുട്ടികളിപ്പോൾ അമിതമായിട്ട് മൊബൈൽ യൂസ് ചെയ്തിട്ട് ഗെയിം ആ ഒരു രീതിയിൽ പോകുന്നു. അപ്പോൾ അതിനെക്കുറിച്ചിട്ട്, പിന്നെ ദാമ്പത്യ ജീവിതം, പിന്നെ വിവാഹ ശേഷം അല്ലെങ്കിൽ വിവാഹത്തിനെക്കുറിച്ച് ഉള്ള സ്ത്രീകളുടെയും അല്ലെങ്കിൽ പെൺകുട്ടികളുടെയും ആൺകുട്ടികളുടെയും ധാരണകൾ, ഇങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ള മോട്ടിവേഷൻ ടിപ്സുകൾ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരു കുടുംബജീവിതം അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടാകുന്ന അല്ലെങ്കിൽ ആവശ്യം വരുന്ന ഒരു കാര്യമാണ് ഇന്ന് ഞാൻ ടിപ്സായിട്ട് പറയുന്നത്. വേറൊന്നുമല്ല, നമുക്ക് ഓരോ കാലഘട്ടത്തിൽ വിവാഹം കഴിഞ്ഞിട്ട് ഓരോ ഏജിനും അതിൻ്റേതായിട്ടുള്ള അവരുടെ ദാമ്പത്യ ജീവിതം, അവിടുത്തെ അവരിലെ പ്രണയം, അതിനെക്കുറിച്ച് പല രീതിയിലാണ് പോകുന്നത്, പല ചിന്തകളിലൂടെയാണ്. അപ്പം ഒരു 40 കഴിഞ്ഞ സ്ത്രീകൾ ഏറ്റവും കൂടുതൽ അവരുടെ ഭർത്താക്കന്മാരിൽ നിന്നും ആഗ്രഹിക്കുന്ന, ഭർത്താവിൽ നിന്നും അവരാഗ്രഹിക്കുന്ന ഏത് രീതിയിലുള്ള സമീപനം ആണ് എന്നാണ് ഞാൻ ഇന്ന് ഈ ഒരു മോട്ടിവേഷൻ ടിപ്സ് അല്ലെങ്കിൽ മോട്ടിവേഷൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് അറിയാം, വിവാഹം ആദ്യം സ്റ്റാർട്ട് ചെയ്ത് ആദ്യം കുറച്ചു കാലം ഹണിമൂൺ കുട്ടികളുണ്ടാകുന്നതുവരെ, പിന്നെ കുട്ടികളുടെ ആ ഒരു പഠന സമയം കുറച്ച് കൂടെ മുന്നോട്ട് പോകുമ്പോൾ ഭാര്യ ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് പ്രാധാന്യം കൊടുത്ത് അവരെ കെയർ ചെയ്യുന്നതായിട്ട്, മാനസികമായിട്ടും അവർ ഹസ്ബൻഡിനെ കെയർ ചെയ്യുന്നുണ്ട് എങ്കിൽ പോലും പുറമേ നമുക്ക് കാണുമ്പോൾ കുട്ടികളോട് കാണിക്കുന്ന കെയറിങ്ങാണ് നമ്മൾ കണ്ണിൽ കാണുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഹസ്ബൻഡ് അല്ലെങ്കിൽ ഭർത്താക്കന്മാർ കുറച്ച് പിന്നോട്ട് വലിയുകയും കൂടുതൽ അവർ ആ ഒരു കുട്ടികളിലേക്ക് കേന്ദ്രം അവരുടെ ആ ഒരു രീതിയിലേക്ക് പോകുമ്പോൾ, കുട്ടികളിലേക്ക് കേന്ദ്രീകരിച്ച് തന്നെ അവരുടെ ജീവിതശൈലി മാറുമ്പോൾ നമ്മളെ അല്ലെങ്കിൽ അവരുടെ ഇണയെ പരിഗണിക്കുന്നില്ല എന്നൊരു തോന്നൽ ഒക്കെ എല്ലാ പുരുഷന്മാരിലും ഉണ്ടാകാറുണ്ട്. അപ്പം ആ ഒരു രീതിയിൽ വരുമ്പോൾ ഒരു 40 കഴിഞ്ഞ സ്ത്രീകളിൽ അവരവരുടെ ഭർത്താവിൽ നിന്നും ആഗ്രഹിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഒട്ടേറെ കാര്യങ്ങൾ നമുക്ക് തന്നെ അറിയാം, ഇതിനെക്കുറിച്ച് അറിയാവുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാകും. അപ്പോൾ എന്നാലും എൻ്റെ അറിവിൽ വന്നിട്ടുള്ള വളരെ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. ഈ ഒരു 40 വയസ്സ് കഴിയുമ്പോൾ ഒരിക്കലും പ്രേമിച്ച് നടക്കുന്ന ഒരു ലൈഫ് സ്റ്റൈൽ ആയിരിക്കില്ല അവർ ചിന്തിക്കുക. പിന്നെ കുറച്ച് നമ്മളുടെ സാധാരണ, ഞാൻ പറഞ്ഞു വരുന്ന സാധാരണ നോർമൽ ഒരു ഫാമിലിയിലുള്ള സ്ത്രീകളെ കുറിച്ചിട്ട് കാര്യം, കുറച്ച് കുറച്ചും കൂടി ഹൈ ലെവലിൽ പോകുമ്പോൾ അവർക്ക് സാമ്പത്തികമായിട്ടും ഒക്കെ ബുദ്ധിമുട്ടുകളില്ലാത്തവർ നല്ല രീതിയിൽ അവർ എൻജോയ് ചെയ്ത് അല്ലെങ്കിൽ നല്ല രീതിയിൽ ആസ്വദിച്ച് കുടുംബജീവിതം കൊണ്ടുപോകുന്ന പലരുമുണ്ട്. പിന്നെ ഒരു പ്രധാന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ കുറച്ച് ആ ഒരു രീതിയിൽ കുടുംബ പ്രശ്നങ്ങളിൽ വളരെ കുറവ് കാണുന്നുണ്ട്. പ്രശ്നങ്ങൾ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്നത് വളരെ കുറവായിട്ട് കാണുന്നുണ്ട്. പ്രധാനമായിട്ടും ഈ ഒരു കൊറോണ കോവിഡ് കാലം, എല്ലാവരും വീടിനുള്ളിൽ തന്നെയുണ്ട്. ഭാര്യ ഭർത്താക്കന്മാർക്ക് നന്നായിട്ട് സ്നേഹിക്കാനും സംസാരിക്കുവാനും അവരെ കേൾക്കുവാനും ഒക്കെയുള്ള സമയമുണ്ട്. കുട്ടികൾ കൂടെയുണ്ട്. അപ്പം അച്ഛനമ്മമാരെ സ്നേഹിക്കുവാനും ഒക്കെ ഇപ്പോൾ നന്നായിട്ട് സമയം കിട്ടുന്നത് കൊണ്ട് തന്നെ ഒരു പരിധിക്ക് നമുക്ക് വീട്ടിലെ പ്രശ്നങ്ങൾ ഒരു രീതിയിൽ ഒരു ഒതുക്കത്തിൽ പോകുന്നതായിട്ട് നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. കാര്യം ഇത് തന്നെയാണ്, എല്ലാവരുമായിട്ടും സംസാരിക്കുകയും സഹകരിക്കുകയും ചെയ്യുന്നത് കൊണ്ട്. ഇപ്പം ഭാര്യയാണെങ്കിലും ഭർത്താവ് വർക്ക് അറ്റ് ഹോം ആണെന്നുണ്ടെങ്കിൽ ഹസ്ബൻഡിന് വേണ്ടുന്ന സമയത്ത് അവർ വെള്ളം കൊടുക്കുകയും കുട്ടികളുടെ ബഹളം ഒന്ന് കുറച്ചുകൊണ്ട് അവർ കുട്ടികളെ മാറ്റി കെയർ ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത്. അതുപോലെ വൈഫിനാണെന്നുണ്ടെങ്കിലും കിച്ചണിൽ സഹായിക്കുവാനും ഒക്കെ ഹസ്ബൻഡൊക്കെ പോവുകയും അവരെ സഹായിക്കുകയൊക്കെ ചെയ്യുന്നത് കൊണ്ട് നല്ല രീതിയിൽ ഇപ്പോൾ കുടുംബ പ്രശ്നങ്ങൾ വളരെ കുറവെന്ന് പറയാൻ പറ്റില്ല. എന്നാലും ആ ഒരു രീതിയിൽ ചെറിയൊരു പെർസെൻറ്റേജ് എങ്കിലും കുറയുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതിൻ്റെ പ്രധാന കാരണം ഇത് തന്നെയാണ്. കൂടുതൽ സമയം വീട്ടിൽ സ്പെൻഡ് ചെയ്യുന്നതും ഭാര്യയും ഭർത്താക്കന്മാരും നന്നായി മനസ്സിലാക്കുവാൻ ഈ ഒരു ലോക്ക്ഡൗണൊക്കെ വളരെയേറെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഈ 40 കഴിഞ്ഞ സ്ത്രീകളിലേക്ക് നമുക്ക് വീണ്ടും വരാം. അപ്പോൾ 40 കഴിഞ്ഞ സ്ത്രീകൾ ഫസ്റ്റായിട്ട് അവർ സത്യസന്ധത പുലർത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. ഭർത്താക്കന്മാരിൽ നിന്നും അവരെ സത്യസന്ധമായിട്ടുള്ള പെരുമാറ്റവും ഒക്കെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ കാപട്യം ഒഴിവാക്കുക അവരുടെ ലൈഫിലേക്ക്. ഇപ്പോൾ ഇത്രയും കാലഘട്ടത്തിൽ, ഇപ്പോൾ ഒരു 20-25 വയസ്സിൽ വിവാഹം കഴിച്ച് വന്നതാണെങ്കിൽ പോലും 10-15 വർഷത്തെ അവരുടെ ആ ഒരു കാലയളവ്, ജീവിച്ച കാലയളവ് വെച്ച് മനസ്സിലാക്കി അവരോട് കൂടുതൽ സത്യസന്ധത പുലർത്തുവാൻ ശ്രമിക്കുക. ആ ഒരു രീതിയിൽ സത്യസന്ധത പുലർത്തുന്ന ഭർത്താക്കന്മാർ ആകാൻ അവർ കൂടുതലായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അത് ഒന്നാമത്തെ കാര്യം തന്നെയാണ്. അതുപോലെ ഏതൊരു ഏജിലും ഏതൊരു ഇതിലാണെന്നുണ്ടെങ്കിൽ പോലും താരതമ്യപ്പെടുത്തുന്നത് ഈ ഒരു 40 കഴിഞ്ഞ് വരുമ്പോൾ
കുറയ്ക്കുക, മറ്റ് സ്ത്രീകളുമായിട്ട് താരതമ്യപ്പെടുത്താതിരിക്കുക സ്വന്തം ഭാര്യയെ. അപ്പോൾ ആ ഒരു രീതിയിലും നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവിടെയും നല്ല ഹാപ്പി ആയിട്ട് പോകാം. അതുപോലെ തന്നെ സ്നേഹം നല്ല രീതിയിൽ പങ്കുവെക്കുവാൻ ശ്രമിക്കുക. ഇപ്പം ഐ ലവ് യു എന്ന് പറയില്ലെങ്കിൽ പോലും അത് ഒന്ന് ചേർത്ത് പിടിച്ച്, 40 വയസ്സ് കഴിഞ്ഞ സ്ത്രീകളെ ചേർത്ത് പിടിച്ച്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏജ് ഡിഫറൻസ് ഉണ്ടോ, അല്ലെങ്കിൽ ഏജ് ആ ഒരു ഡിഫറൻസ് ഇല്ല, ചെറിയ വ്യത്യാസമാണെങ്കിൽ പോലും അവരെ ഒന്ന് ചേർത്ത് നിർത്തുന്നത് അവർക്ക് വളരെയേറെ ഇഷ്ടപ്പെടുന്ന കാര്യമാണ്. കല്യാണം കഴിഞ്ഞു വരുന്ന സ്ത്രീകൾ നെറ്റിയിൽ ചുംബനം ആഗ്രഹിക്കുന്നത് പോലെ 40 കഴിഞ്ഞ സ്ത്രീകൾ അവരുടെ ഭർത്താവ് അവരെ ചേർത്ത് നിർത്തുവാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾ മുന്നോട്ട് പോകൊണ്ടുപോകും. അതുപോലെ പരിഗണന, അവർക്ക് നന്നായിട്ട് ലൈഫിൽ പരിഗണന നൽകുക. ആഹാരം കൊണ്ട് തരുമ്പോഴാണെങ്കിൽ, അല്ലെങ്കിൽ കുക്ക് ചെയ്യുന്നതിൻ്റെ ആ ഒരു അവരെ കൂടി അവരുടെ ലൈഫിൽ ഉൾപ്പെടുത്തുന്നുണ്ട് എന്നുള്ള പരിഗണന നൽകുന്നത്, അവർക്ക് അനുഭവപ്പെടുന്നത് അവർക്ക് വളരെയേറെ സന്തോഷം നൽകുന്നതാണ്. അതുപോലെ തന്നെ ബഹുമാനം, നിങ്ങളുടെ കുട്ടികളുടെ അമ്മയാണ്. ഇപ്പം കുട്ടികൾ വളർന്നു വരുന്നതിനനുസരിച്ച് ആ ഏജ് അത്രയും ഏജിലേക്ക് പോകുന്ന കുട്ടികളുടെ അമ്മയാകുന്നു. നമ്മൾ അച്ഛനാണ് എന്ന് പറയുമ്പോൾ അതുപോലെ അമ്മയാകുന്ന അവരെ ആ ഒരു ഏജിൽ അവരെന്തെല്ലാം ചെയ്യുന്നു അതിനെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക, അവരുടെ ജോലിയിൽ ഒന്ന് സഹായിക്കുക. അതുപോലെ അവരെ പരിഗണിക്കുന്നതായിട്ട് അവർക്ക് തോന്നുന്ന രീതിയിൽ തന്നെ അവർക്ക് പരിഗണന നൽകുക. അതുപോലെ ബഹുമാനിക്കുക. ഈ ഒരു നമ്മൾ ബഹുമാനം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഇങ്ങോട്ട് നമ്മളെ ബഹുമാനിക്കുന്നു എങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ തിരിച്ച് അവരെയും ബഹുമാനിക്കാൻ ശ്രമിക്കുക. അതുപോലെ പിന്തുണ, ഏതൊരു കാര്യത്തിലും അവരുടെ 40 വയസ്സ്, ഇപ്പം ഞാൻ പറഞ്ഞു ആദ്യമേ പറഞ്ഞു വർക്ക് അറ്റ് ഹോം എന്നുള്ള രീതിയിലേക്കൊക്കെ വന്നിട്ടുണ്ട് ലോക്ക്ഡൗൺ വന്നിട്ടുള്ളപ്പം. അപ്പോൾ ഈ ലോക്ക്ഡൗൺ സമയത്തൊക്കെ അവർക്ക് ജോലി വീട്ടിൽ നിന്ന് ചെയ്യുന്ന സ്ത്രീകളാണ് എങ്കിൽ തീർച്ചയായിട്ടും അവരെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടുന്ന രീതിയിൽ അവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ടാകാം. അപ്പോൾ അതുപോലെ അവരെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ അവർക്ക് നല്ല എല്ലാ രീതിയിലും പിന്തുണ നൽകുവാനും ശ്രമിക്കുക. അതുപോലെ ഞാൻ ആദ്യം പറഞ്ഞു കാപട്യം, കാപട്യം നിറഞ്ഞ പെരുമാറ്റവും സ്നേഹവും അവർ ആഗ്രഹിക്കുന്നില്ല. അപ്പം ആ പരമാവധി അവരോട് കാപട്യം, കാര്യം നിങ്ങൾക്കറിയാം 10-15 വർഷം ഒരുമിച്ച് ജീവിക്കുന്ന നിങ്ങളുടെ കൂടെ ജീവിച്ച ഭാര്യയ്ക്ക് നിങ്ങളുടെ പെരുമാറ്റത്തിലുണ്ടാകുന്ന മാറ്റം പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് അത്തരത്തിലുള്ള പെരുമാറ്റം ഒഴിവാക്കുക, ഒരു ആ ഒരു കപടത ഒഴിവാക്കാൻ ശ്രമിക്കുക. പിന്നെ എന്താണ് പറയേണ്ടത്, മനസ്സിലാക്കി സ്നേഹിക്കുക തീർച്ചയായിട്ടും ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടുന്ന ഒരു കാര്യമാണ്. നമ്മൾ മനസ്സിലാക്കി തന്നെ കാര്യം 10-15 വർഷം ഒരുമിച്ച് ജീവിച്ചു, ഇനിയെങ്കിലും മനസ്സിലാക്കാൻ ശ്രമിക്കുക വൈഫ് എങ്ങനെയാണ് നമ്മളുടെ സ്നേഹം എങ്ങനെ ആഗ്രഹിക്കുന്നു, നമ്മൾ എങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നതാണ് അവർ ആഗ്രഹിക്കുന്നതെന്നൊക്കെ ഉള്ളത് മനസ്സിലാക്കി അവരെ പൂർണ്ണമായിട്ടും ഒരു ഭാര്യ നിങ്ങളെ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടാകാം. തിരിച്ചതുപോലെ അവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾ മനസ്സിലാക്കി അവരെ സ്നേഹിക്കുക. അപ്പം ഈ ഒരു കുറച്ച് ഇപ്പം ഞാൻ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ മാത്രമല്ല, ഇനിയും ഉണ്ട് ഒട്ടേറെ കാര്യങ്ങൾ, പക്ഷേ ഞാൻ ദീർഘിപ്പിച്ച് കൊണ്ടുപോകുന്നില്ല. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങൾ, തീർച്ചയായിട്ടും 40 വയസ്സ് കഴിഞ്ഞിട്ടുള്ള അമ്മമാർ നിങ്ങൾക്കുണ്ടാകാം, അല്ലെങ്കിൽ ആ ഒരു രീതിയിലുള്ള സ്ത്രീകൾക്ക് ഇതുപോലെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരുത്താം. അതുപോലെ എന്തെങ്കിലും നിങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ഭർത്താവിൽ നിന്ന് നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അപ്പോൾ നല്ലൊരു വീഡിയോയുമായിട്ട് ഇനിയും കാണാം. അതുവരെ ബൈ.